പ്രിയപ്പെട്ടവരെ, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരിക്കലും അവസാനിക്കാത്ത, സമൂഹത്തിൽ മാന്യമായ ആദരവും പരിഗണനയും കിട്ടുന്ന ഒരു പ്രൊഫഷനാണ് അധ്യാപനം. ഒരു ടീച്ചറാകാൻ ആഗ്രഹിക്കുന്ന നിരവധി വിദ്യാർത്ഥികൾ ഉണ്ടാവും. അവർക്ക് വേണ്ടിയാണ് ഈ ഒരു ചെറിയ വീഡിയോ. ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത് പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ്. സർക്കാർ സ്കൂളുകൾ, കോളേജുകൾ, അതുപോലെ സർക്കാരിൻ്റെ തന്നെ ശമ്പളം ലഭിക്കുന്ന എയ്ഡഡ് മാനേജ്മെൻറ് സ്കൂളുകൾ, കോളേജുകൾ, ഇവിടങ്ങളിൽ അധ്യാപകനാകാൻ എന്തൊക്കെ കോഴ്സുകളാണ് നിങ്ങൾ പഠിക്കേണ്ടത്, ഓരോ കോഴ്സും പഠിക്കാനാവശ്യമായ ഏകദേശ ഫീസ് എത്രയാണ്, കൂടാതെ നിങ്ങൾ എഴുതി പാസ്സാകേണ്ട ടെസ്റ്റുകൾ ഏതൊക്കെയാണ്, അതുപോലെ ഓരോ ജോലിക്കും അധ്യാപകർക്ക് സർക്കാർ നൽകുന്ന ശമ്പളം എത്രയാണ് എന്നീ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. ആദ്യം നമുക്ക് LP സ്കൂൾ, 1-ാം ക്ലാസ് മുതൽ 4-ാം ക്ലാസ് വരെ പഠിപ്പിക്കാൻ എന്തൊക്കെ യോഗ്യതയാണ് വേണ്ടത് എന്ന് നോക്കാം. 50% മാർക്കോടുകൂടി നിങ്ങൾ +2 പാസ്സാകണം. അതിനുശേഷം 2 വർഷത്തെ TTC അഥവാ DED നിങ്ങൾ പൂർത്തിയാക്കണം. TTC എന്നത് പഴയ പേരാണ്, ഇപ്പോഴുള്ള പുതിയ പേരാണ് DED, ഡിപ്ലോമ ഇൻ എഡ്യൂക്കേഷൻ എന്നാണ് ഇതിന് പറയുന്നത്. കേരളത്തിൽ നിരവധി DED കോളേജുകളുണ്ട്. ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് കോളേജുകളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചാൽ 1 വർഷത്തേക്ക് 2000 രൂപ മാത്രമേ ഫീസായി വരികയുള്ളൂ. അതേസമയം നിങ്ങൾ DED സെൽഫ് ഫിനാൻസ് കോളേജിലാണ് പഠിക്കുന്നതെങ്കിൽ 1 വർഷത്തേക്ക് 25,000 രൂപ ഫീസായി വരുന്നതാണ്. 2 വർഷത്തെ DED കോഴ്സ് നിങ്ങൾ പാസ്സായാൽ അടുത്ത ഘട്ടമായി നിങ്ങൾ ചെയ്യേണ്ടത് കേരള സർക്കാർ വർഷാവർഷങ്ങളിൽ നടത്തുന്ന കേട്ടറ്റ് എന്ന പരീക്ഷ എഴുതി പാസ്സാകുക, അതിൽ ക്വാളിഫൈ ചെയ്യുക എന്നുള്ളതാണ്. 150 മാർക്കിൻ്റെ ഒരു പരീക്ഷയാണിത്. 50% മുതൽ 70% വരെ മാർക്ക് സ്കോർ ചെയ്യുന്നവർ ഇത് ക്വാളിഫൈ ചെയ്യാറുണ്ട്. ഓരോ വർഷവും ക്വാളിഫൈ ചെയ്യാൻ വേണ്ട മാർക്കിൽ വ്യത്യാസം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് 50% മുതൽ 70% വരെ വേണമെന്ന് പറഞ്ഞത്. ഇത്രയും കാര്യങ്ങളായാൽ നിങ്ങൾക്ക് LP സ്കൂളിൽ പഠിപ്പിക്കാനുള്ള യോഗ്യതയായി, അതായത് 50% മാർക്കോട് കൂടിയിട്ടുള്ള +2, അതിനുശേഷം DED, അതിനുശേഷം കേട്ടറ്റ് എന്ന എക്സാം കൂടി ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ സർക്കാർ നിയമപ്രകാരം നിങ്ങൾക്ക് LP സ്കൂളിൽ ജോലി ചെയ്യാവുന്നതാണ്. ഇനി എങ്ങനെ ജോലി നേടിയെടുക്കാം എന്നുള്ള കാര്യം നോക്കാം. ആദ്യത്തേത് PSC പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ കയറി ഗവൺമെൻറ് സ്കൂളുകളിൽ ജോലി നേടിയെടുക്കാം. 2-ാമത്തേത് എയ്ഡഡ് അഥവാ മാനേജ്മെൻറ് സ്കൂളുകളിൽ ജോലിക്ക് ശ്രമിക്കാം. എയ്ഡഡ് സ്കൂളുകളിലും ഗവൺമെൻറ് സ്കൂളുകളിൽ നൽകുന്ന അതേ സാലറി തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. അവിടെ ആർക്ക് ജോലി നൽകണമെന്ന് തീരുമാനിക്കുന്നത് മാനേജറാണ്. പലപ്പോഴും ലക്ഷങ്ങൾ ഡൊണേഷനായി ചോദിക്കും. അത് നൽകുന്നവർക്കാണ് ഇത്തരത്തിലുള്ള ജോലി ലഭിക്കുന്നത്. അല്ലാതെയും ഫ്രീ ആയിട്ടും ജോലി നൽകുന്ന അപൂർവം ചില മാനേജർമാരും നമ്മുടെ നാട്ടിലുണ്ട്. LP സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർക്ക് തുടക്കത്തിൽ സർക്കാർ നൽകുന്ന ശമ്പളം 41,000 രൂപയാണ്. ഓരോ വർഷവും ഇതിൽ ചെറിയ വർധനവും സർക്കാർ നൽകുന്നതാണ്. ഇനി അടുത്തതായി UP സ്കൂൾ, 5-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെ പഠിപ്പിക്കാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. LP സ്കൂളിൽ പഠിപ്പിക്കാൻ എന്തൊക്കെ യോഗ്യതയാണോ വേണ്ടത് അതേ യോഗ്യത തന്നെ മതി UP സ്കൂളിലും പഠിപ്പിക്കാൻ. കൂടാതെ BED ഉള്ളവർക്കും 5 മുതൽ 7 വരെ ക്ലാസുകളിൽ പഠിപ്പിക്കാം. എന്താണ് BED എന്നത് തുടർന്ന് വിശദീകരിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. പക്ഷേ BED ഉള്ളവർക്ക് 1 മുതൽ 4 വരെ ക്ലാസുകളിൽ പഠിപ്പിക്കാൻ അർഹതയില്ല. ഇതിലേക്കും ഗവൺമെൻറ് സ്കൂളുകളിൽ ജോലി ലഭിക്കാൻ PSC വഴിയാണ് സാധ്യമാകുക. അതേപോലെ മാനേജ്മെൻറ് സ്കൂളുകളിൽ ആർക്കാണ് ജോലി നൽകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് മാനേജർ തന്നെയാണ്. ഒരു LP സ്കൂൾ ടീച്ചർക്ക് തുടക്കത്തിൽ ലഭിക്കുന്ന 41,000 രൂപ തന്നെയാണ് ഒരു UP സ്കൂൾ ടീച്ചർക്കും ലഭിക്കുക. LP UP ടീച്ചേഴ്സിന് എല്ലാ സബ്ജക്റ്റുകളും പഠിപ്പിക്കാനുള്ള ബാധ്യതയുണ്ട്. പക്ഷേ ഹിന്ദി, ഉറുദു, അറബി, സംസ്കൃതം ഇതൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് പഠിപ്പിക്കാനുള്ള അധ്യാപകരുടെ യോഗ്യത വേറെയാണ്. കൂടാതെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ, കായിക അധ്യാപകൻ, ക്രാഫ്റ്റ് ടീച്ചർ, മ്യൂസിക് ടീച്ചർ, അംഗവൈകല്യമുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ടീച്ചർമാർ, ഇവർക്കെല്ലാം വേണ്ട യോഗ്യതകൾ വ്യത്യസ്തമാണ്. അതെല്ലാം ഇവിടെ വിശദീകരിച്ചാൽ ഒരുപാട് സമയം നമുക്ക് നഷ്ടപ്പെടും. അതെല്ലാം ഞാൻ കൃത്യമായി താഴെ മലയാളത്തിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഇനി ഹൈസ്കൂളിൽ 8 മുതൽ 10 വരെ ക്ലാസുകളിൽ പഠിപ്പിക്കാൻ എന്തൊക്കെ യോഗ്യതയാണ് വേണ്ടത് എന്ന് നോക്കാം. ഹൈസ്കൂളിൽ പഠിപ്പിക്കേണ്ട സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് 50% കുറയാത്ത ഡിഗ്രിയാണ് ആദ്യം വേണ്ടത്. ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇംഗ്ലീഷിൽ BA വേണം. മാത്സ് പഠിപ്പിക്കാൻ BSc മാത്തമാറ്റിക്സ് വേണം. ഫിസിക്സും കെമിസ്ട്രിയും പഠിപ്പിക്കാൻ ഫിസിക്സിലോ കെമിസ്ട്രിയിലോ BSc ഡിഗ്രി വേണം. എന്നിങ്ങനെ ഓരോ വിഷയത്തിലും ഡിഗ്രി അത്യാവശ്യമാണ്. ഇനി അടുത്തതായി വേണ്ടത് BED എന്ന പ്രൊഫഷണൽ ഡിഗ്രിയാണ്. TTC പോരാ, BED തന്നെ വേണം. ഓരോരുത്തർക്കും പഠിച്ച ഡിഗ്രിക്ക് അനുസരിച്ചുള്ള BEDനാണ് അഡ്മിഷൻ ലഭിക്കുക.
രണ്ടു വർഷം തന്നെയാണ് ഈ കോഴ്സിന്റെയും ദൈർഘ്യം. ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചാൽ വർഷത്തേക്ക് 2500 രൂപ മാത്രമേ ഫീസായി വരികയുള്ളൂ. പക്ഷേ നിങ്ങൾ സെൽഫ് ഫിനാൻസ് കോളേജുകളിലാണ് പഠിക്കുന്നതെങ്കിൽ 30,000 രൂപ ഓരോ വർഷത്തേക്കും ഫീസായി വരുന്നതാണ്. ബി എഡ് പാസ്സായാൽ അടുത്ത ഘട്ടം ചെയ്യേണ്ടത് കേട്ടറ്റ് എഴുതി അത് ക്വാളിഫൈ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ വിഭാഗക്കാർക്കുമുള്ള കേട്ടറ്റ് എക്സാം ഒന്നല്ല, അത് വ്യത്യസ്തമാണ്. എൽ പി സ്കൂളിൽ പഠിപ്പിക്കാൻ കേട്ടറ്റ് 1 പാസ്സാവണം. അതേപോലെ യു പി സ്കൂളിൽ കേട്ടറ്റ് 2, ഹൈസ്കൂളിലാണെങ്കിൽ കേട്ടറ്റ് 3 ആണ് പാസ്സാവേണ്ടത്. ഇത്രയുമായാൽ നിങ്ങൾക്ക് ഹൈസ്കൂളിൽ പഠിപ്പിക്കാനുള്ള യോഗ്യതയായി. ഓരോ മാസവും അധ്യാപകർക്ക് തുടക്കത്തിൽ 46,000 രൂപയാണ് ശമ്പളമായി സർക്കാർ നൽകുന്നത്. ഇതിലേക്കും ഗവൺമെന്റ് സ്കൂളിൽ ജോലി ലഭിക്കാൻ PSC വഴിയേ സാധ്യമാകുകയുള്ളൂ. അതേപോലെ മാനേജ്മെന്റ് സ്കൂളിൽ ആർക്ക് ജോലി നൽകണമെന്ന് തീരുമാനിക്കുന്നത് മാനേജർ തന്നെയാണ്. ഇനി അടുത്തതായി ഹയർ സെക്കൻഡറിയിലും അതേപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും പഠിപ്പിക്കാൻ എന്തൊക്കെ യോഗ്യതയാണ് വേണ്ടത് എന്ന് നോക്കാം. ഇതിന് ബിരുദം മാത്രം പോരാ, 50% മാർക്കോട് കൂടിയ 2 വർഷത്തെ ബിരുദാനന്തര ബിരുദം കൂടി വേണം. കൂടാതെ BEd സെറ്റും ഇതിന് ആവശ്യമാണ്. സെറ്റ് എന്ന് പറഞ്ഞാൽ കേട്ടറ്റിനു സമാനമായി ഹയർ സെക്കൻഡറി അധ്യാപകർ എഴുതി ക്വാളിഫൈ ചെയ്യേണ്ട കേരള സർക്കാർ നടത്തുന്ന പരീക്ഷയാണ്. സെറ്റിന് പകരം ദേശീയ തലത്തിൽ നടത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ നെറ്റ് എഴുതി ക്വാളിഫൈ ചെയ്താലും മതി. കൂടാതെ MEd, MPhil തുടങ്ങിയ ഉയർന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും സെറ്റില്ലാതെ ഹയർ സെക്കൻഡറിയിൽ ടീച്ചറാകാവുന്നതാണ്. ഹയർ സെക്കൻഡറി അധ്യാപകർക്ക് തുടക്കത്തിൽ ലഭിക്കുന്ന ശമ്പളം 61,000 രൂപയാണ്. ഇതിലേക്കും ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിൽ ജോലി ലഭിക്കണമെങ്കിൽ PSC വഴിയാണ് സാധ്യമാകുക. അതുപോലെ മാനേജ്മെന്റ് സ്കൂളിൽ ആർക്കാണ് ജോലി നൽകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് മാനേജർ തന്നെയാണ്. ഇനി അടുത്തതായി ഗവൺമെന്റ് കോളേജുകൾ, എയ്ഡഡ് കോളേജുകൾ, അതേപോലെ യൂണിവേഴ്സിറ്റികൾ, ഇവിടെയൊക്കെ ജോലി നേടാൻ എന്തൊക്കെ യോഗ്യതയാണ് വേണ്ടത് എന്ന് നോക്കാം. ഇവിടെയെല്ലാം ടീച്ചറാവാൻ BEd ആവശ്യമില്ല. ബിരുദവും ബിരുദാനന്തര ബിരുദവും കൂടാതെ കേന്ദ്ര ഗവൺമെന്റിന്റെ നെറ്റ് അഥവാ നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റും ക്വാളിഫൈ ചെയ്തിരിക്കണം. ഇതാണ് കോളേജിൽ ടീച്ചറാകാൻ വേണ്ട ഒരു യോഗ്യത. കൂടാതെ ബന്ധപ്പെട്ട സബ്ജക്റ്റിലെ ഉയർന്ന യോഗ്യതയായ PhD ഉള്ളവർക്കും 2021 ജൂലൈ വരെ കോളേജുകളിൽ ജോയിൻ ചെയ്യാനുള്ള അർഹതയുണ്ട്. അതായത് ബിരുദാനന്തര ബിരുദത്തിന് ശേഷം നെറ്റ് അല്ലെങ്കിൽ PhDയോ ഉള്ളവർക്ക് കോളേജുകളിൽ ഇപ്പോൾ ടീച്ചറായി ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിലേക്കും ഗവൺമെന്റ് കോളേജുകളിൽ ജോലി ലഭിക്കണമെങ്കിൽ PSC വഴിയാണ് സാധ്യമാകുക. അതേപോലെ മാനേജ്മെന്റ് കോളേജുകളിൽ മാനേജറാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യൂണിവേഴ്സിറ്റികളിൽ ജോലി നൽകുന്നത് PSC വഴിയല്ല, വൈസ് ചാൻസലർ അംഗമായിട്ടുള്ള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് കമ്മിറ്റി നടത്തുന്ന ഇന്റർവ്യൂ പ്രകാരമുള്ള ലിസ്റ്റിൽ നിന്നാണ് ആർക്കാണ് ജോലി നൽകേണ്ടത് എന്ന് തീരുമാനിക്കപ്പെടുന്നത്. കോളേജ് ടീച്ചേഴ്സിന് തുടക്കത്തിൽ 69,000 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്ന തുക. ഈ ഒരു വീഡിയോയിലൂടെ ടീച്ചിങ് മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി സാധ്യതകളുള്ള മേഖലയാണ് ഞാൻ വിശദീകരിച്ചിട്ടുള്ളത്. ഇതുകൂടാതെയും അനേകം ജോലി സാധ്യതകൾ ഈ കോഴ്സുകൾ കഴിയുന്നവർക്കുണ്ട്. അങ്ങനെയുള്ള പല സംശയങ്ങളും നിങ്ങൾക്കുണ്ടാവാം. അതെല്ലാം കമന്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. ഞാൻ പരമാവധി ശ്രമിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.